നമസ്കാരം, ഞാൻ ഡോക്ടർ കണ്ണൻ. മൂവാറ്റുപുഴയിലെ സംവർത്തിക ആയുർവേദ ആശുപത്രിയിൽ പഞ്ചകർമ്മ വിഭാഗം മെഡിക്കൽ ഓഫീസറായി വർക്ക് ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒന്നോ അതിലധികമോ തവണ നമ്മളെല്ലാവരും കടന്നു പോയിരിക്കുന്ന ഒരവസ്ഥയാണ് തലകറക്കം എന്ന് പറയുന്നത്. പല പല കാരണങ്ങൾ കൊണ്ട് തലകറക്കമുണ്ടാവാം. ഉദാഹരണമായി ശരീരത്തിന് ഉണ്ടാകുന്ന വിളർച്ച, അനീമിയ, ബ്ലഡ് പ്രഷർ BP കൂടുന്നത് കൊണ്ടും കുറയുന്നത് കൊണ്ടും, ഷുഗറിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട്, സോഡിയത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട്, കഴുത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട്, അങ്ങനെ പല പല സ്ത്രീകൾക്കാണെങ്കിൽ മെനോപോസിൻ്റെ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പീരീഡ്സ് നിൽക്കുന്നതായിട്ടുള്ള ആ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് തലകറക്കം നമ്മളിൽ എല്ലാവരിലും ഒരു ഏതെങ്കിലും ഒരവസ്ഥയിൽ വന്നു പോയിട്ടുള്ള ഒരവസ്ഥയാണ്. എന്നാൽ ആരോഗ്യവാനായ ഒരു മനുഷ്യനിൽ പെട്ടെന്ന് ഉണ്ടാകുന്ന തലകറക്കം ചിലപ്പോൾ അത് മിനിറ്റുകൾ തൊട്ട് മണിക്കൂറുകളോളം നിലനിൽക്കുകയും അത് അദ്ദേഹത്തിൻ്റെ ദൈനംദിന പ്രവൃത്തികൾക്ക് തടസ്സമാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആ അവസ്ഥകളെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കേണ്ടത്. വെർട്ടിഗോ എന്നാണ് വൈദ്യശാസ്ത്രത്തിൽ ഇതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. നമ്മൾ വൈദ്യസഹായം തേടുന്ന സമയത്ത് നമുക്ക് വൈദ്യൻ ഡോക്ടറുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ഒരു അറിവെന്ന് പറയുന്നത് നിങ്ങളുടെ ഇയർ ബാലൻസിന് ഉണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഒരു വെർട്ടിഗോ ഉണ്ടായതെന്നാണ്. ശരിക്കും വെർട്ടിഗോ രണ്ട് തരത്തിലാണ്, സെൻട്രൽ വെർട്ടിഗോ എന്നും പെരിഫറൽ വെർട്ടിഗോ എന്നും. സെൻട്രൽ വെർട്ടിഗോ, അത് 10% ആൾക്കാരിൽ മാത്രം കണ്ടുവരുന്ന അസുഖമാണ്. അതായത് അത് നമ്മുടെ ശരീരത്തിൽ തലച്ചോറിൽ സെറിബെല്ലം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് നാണ് നമ്മുടെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ സെറിബെല്ലത്തിന് ഉണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറിയോ അല്ലെങ്കിൽ അങ്ങോട്ടുള്ള രക്തത്തിൻ്റെ ഒരു സർക്കുലേഷൻ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ ട്യൂമറുകൾ, തലയിലുണ്ടാകുന്ന ട്യൂമറുകൾ, ഇങ്ങനെയുള്ള കണ്ടീഷനിലെല്ലാമാണ് ഈ സെൻട്രൽ വെർട്ടിഗോ കൂടുതലായും കാണപ്പെടുന്നത്. സെൻട്രൽ വെർട്ടിഗോ വന്നു കഴിഞ്ഞാൽ രോഗിക്ക് തൻ്റെ കിടക്കുന്ന അവസ്ഥയിൽ നിന്നും എഴുന്നേൽക്കണമെങ്കിൽ തന്നെ പരസഹായം വേണ്ടി വരുന്നൊരവസ്ഥയാണ്. കുറച്ചുകൂടി വളരെ പതിയെ മാത്രമാണ് അത് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് പെരിഫറൽ വെർട്ടിഗോ, രണ്ടാമതായി പറഞ്ഞ പെരിഫറൽ വെർട്ടിഗോയാണ്. ഈ പെരിഫറൽ വെർട്ടിഗോയിലാണ് ഇയർ ബാലൻസ് സംബന്ധമായി ഉണ്ടാകുന്ന അസുഖങ്ങളെല്ലാം പെടുന്നത്. ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് നിങ്ങൾക്ക് വെർട്ടിഗോ ഉണ്ടായത് എന്ന് സിമ്പിളായി പറയുന്നുവെങ്കിലും ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. BPPV, ബെനൈൻ പാരോക്സിസിമൽ പൊസിഷണൽ വെർട്ടിഗോ, 90% ആൾക്കാരിലും ഉണ്ടാകുന്ന ഒരു വെർട്ടിഗോയുടെ വകഭേദം. മിനിയേഴ്സ് ഡിസീസ് തുടങ്ങിയ ഒട്ടനവധി കാരണങ്ങൾ കൊണ്ട് ഇയർ ബാലൻസിന് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതിൽ ഏതാണ് നമ്മൾക്ക് വന്നത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞതിന് ശേഷം കൃത്യമായ ചികിത്സ എടുക്കേണ്ടത് അനിവാര്യമാണ്. നമ്മൾ ചികിത്സ ചെയ്യാതെ നമ്മുടെ റെസ്റ്റ് മാത്രം മതി, നമുക്ക് ചികിത്സ വേണ്ട എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുകയാണെങ്കിൽ ഭാവിയിലത് നമ്മളുടെ ചെവികളിൽ മൂളിൽ പലതരത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാകുക, ചെവിയടപ്പുണ്ടാകുക, കൂടാതെ ശ്രവണശക്തിക്ക് വരെ അത് തകരാറിലാക്കുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അതിനാൽ വെർട്ടിഗോ അഥവാ തലകറക്കം, വെർട്ടിഗോ എന്ന് പറയുന്നത് ഒരു ചെറിയ അസുഖമായി കാണാതെ ഏറ്റവും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് ഇതിലാദ്യമായി ചെയ്യേണ്ടത്. ഇനി വെർട്ടിഗോ വരുന്നതിനുള്ള കാരണങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാരണങ്ങൾ. ഇപ്പം നേരത്തെ പറഞ്ഞു തലകറക്കം ഉണ്ടാവാനുള്ള മെയിൻ കാരണങ്ങൾ. ഇത് കൂടാണ്ട് നമ്മുടെ ചെവിക്കുള്ളിൽ കാൽഷ്യം ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ വെർട്ടിഗോ ഉണ്ടാവും. അതാണ് മെയിനായിട്ടും ഇതിൻ്റെ ഒരു ഇയർ ബാലൻസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നത്. ഇത്തരം രോഗാവസ്ഥ വരാതിരിക്കുവാനായി നമ്മൾ എന്തൊക്കെ ചെയ്യണം? ആയുർവേദത്തിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ എല്ലാം ദഹനശക്തി, അതായത് അഥവാ അജീർണം എന്നൊരവസ്ഥ ആയുർവേദത്തിൽ എടുത്തു പറയുന്നുണ്ട്. നമ്മളുടെ എല്ലാം ദഹനം തകരാറിലാവുന്നത് ഈ വെർട്ടിഗോ എന്ന് പറയുന്ന അസുഖവുമായി വളരെയധികം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഫാസ്റ്റ് ഫുഡുകളുടെയും അതുപോലെ തന്നെ കൃത്യമായ സമയത്തുള്ള ഭക്ഷണ രീതികളും, ഫാസ്റ്റ് ഫുഡുകളുടെ ഉപയോഗം കുറയ്ക്കുക, കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള ലഘുവും അധികം പെട്ടെന്ന് ദഹിക്കുന്നതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ അധികമായി കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആയുർവേദം അനുശാസിക്കുന്നതാണ്. വെർട്ടിഗോ എന്ന് പറയുന്ന അസുഖത്തിന് ഇത് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നൽകുന്നതായും കണ്ടുവരുന്നുണ്ട്. പിന്നീട് നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ഒരു കാര്യമാണ് ഉപ്പ് അധികമായി സേവിക്കുന്നത്, അതുപോലെ തന്നെ കഫെയിൻ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ അധികമായി സേവിക്കുന്നത്, പുകവലി, ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം വെർട്ടിഗോ എന്ന് പറയുന്ന രോഗത്തിനെ കൂട്ടുന്നതായാണ് കണ്ടുവന്നിരിക്കുന്നത്. ഈ രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ പ്രാരംഭഘട്ടത്തിൽ നമുക്ക് ഇതിനെ ആയുർവേദ ചികിത്സയിൽ വളരെ എളുപ്പത്തിൽ തന്നെ അത് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. കാലപ്പഴക്കം ചെന്ന വെർട്ടിഗോയ്ക്ക് നമുക്ക് കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ വഴിയാണ് ആയുർവേദത്തിൽ ഇതിനെ ചികിത്സിക്കുന്നത്. തലകറക്കത്തിനെക്കുറിച്ചും തലകറക്കം ഉണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ചും ഞാനിവിടെ ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങളുമായി നേരിട്ട് ഫോണിൽ ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.